സത്യത്തിൽ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഇത്രയും കാഠിന്യമുള്ള ഒരു നിയമമാണ് വരുന്നതെന്നറിഞ്ഞിട്ടും ജനങ്ങളുടെ ഈ നിസ്സംഗഭാവം അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. വിജയിപ്പിക്കണം, അതല്ലെങ്കിൽ ഇനിയുള്ള പ്രതിഷേധ സമരങ്ങൾ വിജയിപ്പിക്കാൻ അതുകൂടി ആവശ്യമാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. മുഖ്യ പ്രഭാഷണത്തിന് വേണ്ടി ജില്ലാ പഞ്ചായത്ത് അംഗം, ഉദ്ഘാടനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് മുഹമ്മദ് ഗസാലിയെ ക്ഷണിച്ചുകൊള്ളുന്നു. വള്ളിക്കുന്ന് പ്രദേശത്തെ ഫോറസ്റ്റ് റിസർവിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അവിടെയും ആളുകൾ ഇതുപോലെ ഫോറസ്റ്റ് വരുന്നതിനെതിരെ ചില സംശയങ്ങളും പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇത് ഏറ്റെടുത്തതിന് ശേഷം അവിടുത്തെ ജനങ്ങൾ മുഴുവൻ ഇതിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. ജനങ്ങൾക്കിപ്പോ വളരെ സന്തോഷമാണ്, ആളുകൾക്ക് വളരെ ഹാപ്പിയാണ്. ആ നാട് വികസിച്ചു, അവിടെ ഒരുപാട് മുന്നേറ്റങ്ങൾ ഉണ്ടായി എന്നൊക്കെ അവിടെ പ്രസംഗിക്കുന്നു. അന്ന് മുതൽക്കാണ് സത്യത്തിൽ ഈ ഫോറസ്റ്റ് റിസർവിന്റെ കാര്യത്തിൽ എന്താണ് സംഭവമെന്ന് അന്വേഷിക്കാൻ എന്റെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ ഷാഫി ചാലിയൻ താമസിക്കുന്നു. ഞാൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്നോട് ഷാഫി ചാലിയൻ പറഞ്ഞു, ഒരു കാരണവശാലും അനുവദിക്കരുത് കേട്ടോ, കൃത്യമായി അതിനെ എതിർത്ത് സമരരംഗത്ത് സജീവമായി ജനങ്ങൾ നിലനിൽക്കണം. അങ്ങനെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എന്താണ് ഇതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, തൃശ്ശൂരല്ല, ഞാൻ ഒരു കാര്യം ചെയ്യാം, CPI നേതാവായിട്ടുള്ള ഈ സമരസമിതിയുടെ ചെയർമാൻ നിങ്ങളുടെ തൃശ്ശൂരിലെ സാഹിത്യ അക്കാദമിയിൽ ജോലി ചെയ്യുന്നു, ഞാൻ അദ്ദേഹത്തെ വിളിച്ചു പറയാം, ജില്ലാ പഞ്ചായത്ത് മെമ്പർ വരും, അദ്ദേഹവുമായി സംസാരിക്കണമെന്ന് പറയുന്നു. അപ്പം അദ്ദേഹം അവിടുത്തെ CPI നേതാവാണ്, ഈ സമരസമിതിയുടെ നായകനാണ്, ഞാൻ പോയി സാഹിത്യ അക്കാദമി, ഞാൻ മാത്രമല്ല ഇവിടെ നേരത്തെ താജുണ്ടായിരുന്നു, നമ്മുടെ പ്രാദേശിക CPI നേതാവായിട്ടുള്ള നമ്മുടെ ഇവനുണ്ടായിരുന്നു അല്ലേ, ഷൗക്കത്ത്. ഞങ്ങളെല്ലാവരും കൂടെ സാഹിത്യ അക്കാദമിയിൽ പോയി. സാഹിത്യ അക്കാദമി പോയിട്ട് സംസാരിച്ച സമയത്ത് ആ നേതാവ് ഞങ്ങളോട് പറഞ്ഞു, ഒറ്റ കാര്യം ഞാൻ പറയാം, ഞങ്ങളുടെ നാട്ടിലുള്ളത് ഫോറസ്റ്റ് റിസർവ് അല്ല, ഞങ്ങളുടെ നാട്ടിലുള്ളത് കമ്മ്യൂണിറ്റി ഫോറസ്റ്റ് റിസർവ്, കമ്മ്യൂണിറ്റി റിസർവ്. ഫോറസ്റ്റ് റിസർവ് എന്ന് പറഞ്ഞാൽ കഠിനമായ നിയമങ്ങളാണ് വരാൻ പോകുന്നത്. കമ്മ്യൂണിറ്റി റിസർവ് എന്നാൽ ജനങ്ങളും കൂടെ ചേർന്ന് കൊണ്ട് ഇത് സംരക്ഷിക്കുന്ന ഒരു പ്രവർത്തനം. എന്നിട്ട് പോലും നമ്മുടെ നാട്ടിൽ വരുന്ന ഫോറസ്റ്റ് റിസർവിന്റെ കാഠിന്യമില്ലാത്തതായിട്ട് പോലും ഞങ്ങൾക്ക് അവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം ഭരിക്കുന്ന മന്ത്രിയുടെ പാർട്ടിയുടെ ലോക്കൽ നേതാവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി, ജാമ്യമില്ലാത്ത വകുപ്പ്. കക്ഷികളുടെ ആവാസ വ്യവസ്ഥക്ക് ഹാനികരമായ നടപടി സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തത്, ജയിലിൽ പോയി. ഇപ്പൊ IPC ഒക്കെ ആണെങ്കിൽ നമുക്ക് പോയാൽ ഒരു ജാമ്യം കിട്ടും, നോൺ വൈലബിൾ ഓഫൻസ് ആയാൽ പോലും പോയിട്ടൊരു സാറൊക്കെ കയ്യും കാലൊക്കെ പൊരിച്ചാൽ ചിലപ്പോ ജാമ്യം കിട്ടും. പക്ഷെ ഫോറസ്റ്റ് ലോ എന്ന് പറഞ്ഞാൽ സ്ട്രിക്റ്റ് ആണ്, ഒരു കാരണവശാലും അതിൽ നാം ഡയലോഗ് ചെയ്യുന്ന ഒരു സാഹചര്യം നിങ്ങൾ പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ കണ്ടൽ സംരക്ഷിക്കപ്പെടണം, അതിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ അതിന്റെ പേരിൽ കണ്ടൽ വനവൽക്കരണം നടത്തി ജനമേഖലകളിലേക്ക് കണ്ടൽ വനവൽക്കരണം നടത്താനാണ് വരുന്നതെങ്കിൽ അതിനെ ചെറുത്തു നിൽക്കാനും നമുക്ക് ബാധ്യതയുണ്ട്. കാരണം ഇവിടുത്തെ ജനങ്ങളെ ബാധിക്കുന്ന ഗൗരവമായ പ്രശ്നം. ഇത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എന്താണ് പ്രതീതി? ഇത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ അത് ഫോറസ്റ്റ് ലാൻഡാണ്, ഒരു കാലം എടുത്തു വെക്കാൻ പറ്റില്ല. ഒരു കാലെടുത്ത് വെച്ചാൽ എൻക്രോച്ച്മെന്റ് ആണ്, ഫോറസ്റ്റ് ലാൻഡിലേക്കുള്ള എൻക്രോച്ച്മെന്റ് ആണ്. നിങ്ങൾ പുഴയിലൊന്നും പോകാന്ന് വിചാരിക്കണ്ട, മീൻ പിടിക്കാന്ന് വിചാരിക്കണ്ട, എല്ലാ സംഗതികൾക്കും പെർമിഷൻ എടുത്തില്ലെങ്കിൽ നമ്മൾ ഫോറസ്റ്റ് നിയമത്തിന്റെ നുഖത്തിന് കീഴിൽ നമ്മുടെ കഴുത്തിനെ വട്ടമിട്ട് മുറുകിപ്പോകും. കാരണം നിയമം ഫോറസ്റ്റ് വകുപ്പുകൾ പ്രകാരമാണ്. നമുക്ക് മീൻ പിടിക്കാനോ, നമുക്ക് പുഴയിലൊന്ന് ഇറങ്ങി നടക്കാനോ, നമുക്ക് തീരത്തുകൂടെ ഒന്ന് നടക്കാനോ, യാദൃശികമായി നിങ്ങളെ കയ്യിൽ നിന്ന് ഒരു പ്ലാസ്റ്റിക് വീണാൽ എന്ന് തുടങ്ങി എല്ലാ സംവിധാനങ്ങൾക്കും നമ്മൾ നിയമപരമായി ബാധ്യസ്ഥരാകുന്ന അതികഠിനവും ക്രൂരവുമായ ഒരു നിയമ സംവിധാനമാണ് ഇവിടെ വരുന്നത്. ആ നിയമ സംവിധാനത്തെയാണ് ഒരു ഗവൺമെന്റ്
അതിന്റെ നൂറീന പദ്ധതിയുടെ ഭരണനേട്ടമായി എടുത്തു പറഞ്ഞ് ഗവൺമെന്റ് അവർക്ക് നിക്ഷിപ്തമായ അധികാരം ഉപയോഗിച്ച് ഈ ജനങ്ങളുടെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് ചെറുത്ത് തോൽപ്പിക്കേണ്ടത് ഈ രാജ്യത്ത് ജീവിക്കുന്ന നമ്മുടെ ബാധ്യതയാകുന്നത്. ഇത് നമുക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് ശേഷം ഈ നാട്ടിൽ ജീവിക്കാനിരിക്കുന്ന നമ്മുടെയൊക്കെ കുഞ്ഞു മക്കൾക്ക് കൂടിയുള്ള, അവർക്ക് വേണ്ടി അവർക്ക് ജീവിക്കാനും നിലനിൽക്കാനുമുള്ള അവസരത്തിന് വേണ്ടി കൂടിയുള്ള സമരമാണ് എന്നതുകൊണ്ടാണ് ഇതിന്റെ ഗൗരവം വർദ്ധിക്കുന്നത്. നമ്മുടെ ഒന്നും മാത്രമല്ല, നമ്മൾക്ക് ശേഷം വരാനുള്ള കാലത്ത് ഫോറസ്റ്റ് ലാൻഡായി പരിണമിക്കുന്ന സമയത്ത് അതാത് ഗവൺമെന്റുകൾ അവരുടെ ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് എന്തൊക്കെ നിയമങ്ങളാണ് ഇനി ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത് എന്ന് പോലും നമുക്കിപ്പോ അറിഞ്ഞു. ഈ ഒരു നിയമ സംവിധാനത്തിൽ നിന്ന്, നിങ്ങളുടെ നടപടികളിൽ നിന്ന് പുറകോട്ട് പോകാൻ, ഇത് വേണ്ടെന്ന് വെക്കാൻ, ഇങ്ങനെ ഒരു തീരുമാനവും നോട്ടിഫിക്കേഷനും വേണ്ടെന്ന് വെക്കാനുള്ള അധികാരം സംസ്ഥാന ഗവൺമെന്റിനുണ്ട്. മന്ത്രിമാർ ആ ഫയൽ വരുമ്പോ അതിൽ ഒപ്പിടുന്നാൽ മതി, ക്യാബിനറ്റിൽ അത് പാസ്സാക്കാതിരുന്നാൽ മതി, അങ്ങനെ അതിൽ നിന്ന് പിൻവലിച്ച് ഈ സർക്കാർ ഈ ജനങ്ങളെ ഉപദ്രവിക്കുന്ന നയത്തിൽ നിന്ന് പിന്മാറണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി നിങ്ങൾ അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം. പലരും ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായി ബോധവാന്മാരല്ല എന്നുള്ളതാണ് സർക്കാർ ഇതിൽ ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇളതരം കാണുക. ഒരു നാട് മുഴുവൻ മഹല്ലുകളായ മഹല്ലുകളും ക്രൈസ്തവ ദേവാലയങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും തീരദേശ സംരക്ഷണ സമിതി പോലുള്ള സമിതികളുമൊക്കെ പുഴയെ കാണാക്കരുതെന്ന് വിലപിക്കുമ്പോൾ അതിനൊപ്പം നിന്നുകൊണ്ട് അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ആയിരത്തോളം അംഗങ്ങളുള്ള ഒരു മഹല്ല് മുന്നോട്ട് വരുമ്പോൾ ഈ മഹല്ലിലെ പ്രദേശം ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ ഈ മഹല്ലിലെയും മഹല്ലിലെ ഭാരവാഹികളെയും അതിലെ മുഖ്യ ആളുകളെയും കമ്മിറ്റിക്കാരെയും ഒക്കെ അഭിനന്ദിക്കുക തന്നെയാണ് എനിക്ക് ചെയ്യാനുള്ളത്. നാട്ടിൽ നിന്നും തുരത്താൻ നമുക്ക് കഴിയണം, കഴിയേണ്ടതുണ്ട്, അതിനായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്, പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ ചുരുങ്ങിയ വാക്കുകൾക്ക് വിരാമമിടുന്നു. നന്ദി, നമസ്കാരം. നമ്മൾ അങ്ങാടിത്താഴം, ഈ അങ്ങാടിത്താഴം എന്ന് പറഞ്ഞാൽ നമ്മളുടെ കച്ചവട കേന്ദ്രമായിരുന്നു. പണ്ട് കാലത്ത് പുഴയിൽ കൂടിയായിരുന്നു എല്ലാ ചരക്ക് നീക്കങ്ങളും ഉണ്ടായിരുന്നത്. ഈ അങ്ങാടിത്താഴത്തേക്ക് കെട്ടുവള്ളങ്ങൾ വന്ന് അവിടെയാണ് സാധനങ്ങളൊക്കെ ഇറക്കിയിരുന്നത്. ഇന്ന് ചക്കം കണ്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല, നിറയെ കണ്ടിട്ട് നടന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഉള്ള ഒരു സാഹചര്യം നമ്മൾ പെരുങ്ങാട് പുഴയിലും വന്നാൽ വരും. ഇത് ഈ നിയമം കൂടെ വന്നാൽ അപ്പോൾ നമുക്ക് ആർക്കും പിന്നെ സുഗമമായിട്ടുള്ള പുഴയിൽ കൂടിയുള്ള യാത്രകൾ നടക്കില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ഉദാഹരണം പറഞ്ഞത്. ഇത് വളരെ ഗൗരവമുള്ള നിയമമാണ്. പാവറ്റി ഗ്രാമപഞ്ചായത്തിൻ്റെ അധീനണ്ടായിരുന്ന 234 ഏക്കർ സ്ഥലം ഒരു സുപ്രഭാതത്തിൽ അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് MLA അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരൊക്കെ കൂടി യോഗം ചേർന്ന് അത് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വരുന്ന നിയമങ്ങളുമായിട്ട് ഗ്രാമപഞ്ചായത്ത് പോകേണ്ടതല്ലേ. പക്ഷെ ഒരു നടപടി ഇതുവരെ സ്വീകരിച്ചില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാൻ കഴിയുന്നത്. അതിന് ശരിയായ റൂട്ടിലുള്ള വഴികൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. എന്തെങ്കിലും അവർ പോയി കണ്ടു, അല്ലെങ്കിൽ സെറ്റിൽമെൻറ് ഓഫീസറെ പോയി കണ്ടു, അല്ലെങ്കിൽ മറ്റേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് ഉദ്യോഗസ്ഥന് പോയി കണ്ടു എന്ന് പറഞ്ഞാലൊന്നും ഇതിന് കാര്യങ്ങൾക്ക് പരിഹാരമാർക്കുണ്ടാവില്ല. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഗ്രാമപഞ്ചായത്തിന് ഈ ഭൂമി തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള വിഷയം. പ്രകൃതിയുമായി വളരെ നല്ല രീതിയിൽ ഇണക്കത്തോടും കൂടി ജീവിക്കാൻ സർവശക്തനായ ദൈവം നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ സ്വഭാവവും രൂപീകരിക്കുമ്പോൾ അതിനെ വളരെ പ്രത്യേകമായ ലാഭേച്ഛയോടുകൂടെ ദുരുദ്ദേശപരമായി അതിനെ രണ്ടും രണ്ടായി മാറ്റി നിർത്തുന്ന ഭരണകൂട ഭീകരതയിൽ ചില മുതലാളിത്ത പ്രവർത്തനങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ഈ കണ്ടൽക്കാടിനെ, ഈ കണ്ടൽക്കാടിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് മനുഷ്യനെ പ്രകൃതിയിൽ നിന്ന് വിഭജിക്കുന്ന
ഈ ദുശക്തികൾക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധവും അതിനെ ഏത് വഴിയിലേക്കാണോ ഏത് വഴിയിൽ നിന്നാണോ വന്നത് ആ വഴിയിലേക്ക് തന്നെ തിരിച്ചു പോകാൻ വേണ്ടി ഈ മഹല്ലെ പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ളതാണ് ഈ ഒരു സമര സംഗമത്തിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നത്. തീരദേശ സംരക്ഷണ സമിതിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വെണ്ണനാട് മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് നന്ദി പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. നാടിനെ കാടാക്കാനുള്ള ഈ ശ്രമങ്ങളെ പൂർണ്ണമായും സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഈ നിയമത്തെ എല്ലാ നിലക്കും എതിർത്ത് തോൽപ്പിക്കാൻ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും പ്രതിജ്ഞാബദ്ധരാണ് എന്ന സന്ദേശം ഞങ്ങൾ ഈ തീരദേശ സംരക്ഷണ സമിതിക്ക് നൽകുകയാണ്.